നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇല്ലാത്ത ആളുകൾ പ്രത്യക്ഷപ്പെടുന്നു, ഉള്ളവർ അപ്രത്യക്ഷമാകുന്നു. AI ക്യാമറകളിൽ പതിയുന്ന പ്രേതരൂപങ്ങൾ വീണ്ടും ചർച്ചയാകവെ ക്യാമറയുടെ സാങ്കേതിക തകരാറിലേക്ക് വിരൽ ചൂണ്ടിയിരിക്കുകയാണ് വിദഗ്ധർ. ഇപ്പോൾ AI ക്യാമറ കേരളത്തിൽ അവതരിപ്പിച്ചത് തന്നെ വലിയ പിന്നീട് അങ്ങോട്ട് കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരുന്നു. ഏതായാലും 2 മാസം മുൻപ് കണ്ണൂർ പയ്യന്നൂരിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിനെ പിഴ ചുമത്തിയ സംഭവത്തിൽ പിൻസീറ്റിൽ കണ്ട സ്ത്രീരൂപം പ്രേതമാണെന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ പിൻസീറ്റിൽ ഉണ്ടായിരുന്നത് ആൺകുട്ടിയാണെന്ന് കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് വിശദീകരണം നൽകി. യുവാവും അമ്മയുടെ സഹോദരി, മുന്നിൽ 2 കുട്ടികൾ, പിന്നിലുമായാണ് സഞ്ചരിച്ചത്. സ്ത്രീയുടെ രൂപം പതിഞ്ഞതിനൊപ്പം കുട്ടികളുടെ രൂപം ചിത്രത്തിൽ പതിഞ്ഞിരുന്നില്ല. രാത്രിയിലാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിനെ പിഴ ചുമത്തിക്കൊണ്ട് കാർ ഉടമയ്ക്ക് കിട്ടിയ AI ക്യാമറ പകർത്തിയ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. കാറിനകത്ത് പിൻസീറ്റിലായി അജ്ഞാതയായ ഒരു സ്ത്രീ ഇരിക്കുന്നതായി ചിത്രത്തിൽ കാണാം. എന്നാൽ കാറിൽ ഉണ്ടായിരുന്നവർക്ക് ഈ സ്ത്രീ ആരാണെന്ന് അറിയില്ലെന്നും ഇത് മുൻപ് ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീയാണെന്നായിരുന്നു വ്യാപകമായി പ്രചരിക്കപ്പെട്ടത്. കാസർഗോഡ് കൈതക്കാട് സ്വദേശിയായ യുവാവും അടുത്ത ബന്ധുവായ യുവതിയും യുവതിയുടെ 2 മക്കളുമായിരുന്നു ആ കാറിൽ ഉണ്ടായിരുന്നത്. AI ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്നത് ചിത്രത്തിലുള്ള പിൻസീറ്റിൽ നിന്ന് യുവതി ഇവർക്കൊപ്പം ഉണ്ടായിരുന്നില്ല എന്ന് ഇവർ വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. കൈതക്കാട് നിന്ന് പയ്യന്നൂരിലേക്ക് വരികയായിരുന്ന കാറിന്റെ ദൃശ്യം കോളോത്തെ AI ക്യാമറയിലാണ് പതിയുന്നത്. പക്ഷേ പിൻസീറ്റിൽ നിന്ന് 2 കുട്ടികളുടെ ഇമേജ് ഈ ഒരു ചിത്രത്തിൽ കാണാനുമില്ല. ഇതിന്റെ ഫോട്ടോ വ്യാപകമായി പ്രചരിക്കപ്പെട്ടതോടെ കാർ ഉടമയായ കൈതക്കാട് സ്വദേശി മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ടു. റിഫ്ലക്ഷനോ AI ക്യാമറയിൽ ദൃശ്യം പതിഞ്ഞപ്പോഴുണ്ടായ സാങ്കേതികോ പ്രശ്നമോ ആകാം കാരണമെന്നാണ് നിലവിൽ അധികൃതരുടെ വിശദീകരണവും. കാറിലുണ്ടായിരുന്ന പയ്യന്നൂർ സ്വദേശിനിയായ യുവതിയുടെ ഭർത്താവായ പി പ്രദീപ് കുമാർ സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു. കാറിൽ പ്രേതമാണോ എന്നൊന്നും അറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. അതെങ്ങനെയാണെന്ന് കൃത്യമായി അറിയണമെങ്കിൽ RTOയുമായി ബന്ധപ്പെടണം. ക്യാമറയുടെ തെറ്റാണെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായി കെൽട്രോണിന് ദൃശ്യങ്ങൾ കൈമാറിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയില്ല, പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ സത്യമല്ല എന്നാണ്. IR സെൻസറുകൾ വഴിയാണ് ക്യാമറയിൽ ചിത്രങ്ങൾ പതിയുന്നത്. സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ധരിക്കാത്ത വാഹനങ്ങളുടെയും ഉള്ളിലുള്ള വ്യക്തികളുടെയും ചിത്രങ്ങൾ മെഷീൻ ലേണിംഗ് ഉപയോഗിച്ച് ഒപ്പിയെടുത്ത് ഡാറ്റാബേസിൽ സൂക്ഷിക്കും. എന്നാൽ വാഹന അതിവേഗം കടന്നു പോകവേ വീഡിയോ പകർത്തുന്നതിനും സൂക്ഷിക്കുന്നതിനും സെക്കൻഡുകളുടെ വ്യത്യാസം ഉണ്ടായേക്കാം. ഇത്തരത്തിൽ ക്യാമറയ്ക്ക് ഉണ്ടാവുന്ന കൺഫ്യൂഷൻ മൂലം തൊട്ടു മുൻപുള്ള വാഹനത്തിലെ യാത്രക്കാരന്റെ ചിത്രമാകാം 2-ത്തെ വാഹനത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. AI സാങ്കേതിക വിദ്യയിൽ 100% കൃത്യത സാധ്യമല്ല. ഒരേ കമ്പനി നിർമ്മിച്ച 1000 ക്യാമറകളിൽ 10 എണ്ണത്തിൽ വരെ തകരാറുകൾ ഉണ്ടാവാം. പയ്യന്നൂരിലെ സംഭവത്തിന് പുറമെ കണ്ണൂരിലെ ഉരുവച്ചാലിലും വാഹനത്തിൽ പ്രേതത്തെ കണ്ടിരുന്നു. സമീപത്ത് ആത്മഹത്യ ചെയ്ത സ്ത്രീയുടെ രൂപമാണെന്ന് വരെ വാർത്ത പരന്നു. 2 പ്രദേശങ്ങളും ഒരേ സ്ഥലത്ത് ആയതിനാൽ ക്യാമറ തകരാറാവാനാണ് സാധ്യത. പയ്യന്നൂരിലെ സംഭവത്തിൽ ദുരൂഹതകൾ ഒന്നുമില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചു.